ഹലോ എവരി വൺ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ എക്സ്പ്ലോർ വിഷ് വിത്ത് സ്നേഹ. എൻ്റെ വീട് ഇടുക്കിയിലാണ്. ഇന്നൊരു വ്ളോഗാണ് ഉദ്ദേശിക്കുന്നത്. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തന്നെ വേറെ പണിയൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, അത് ഞങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ തുടങ്ങാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ ബൈ.